ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസത്തിനായും കർത്താവിനെ വാഴ്ത്തുന്നു. വളരെ പ്രതീക്ഷയോടും പ്രാർത്ഥനയോടും കൂടി അനുദിന സന്ദേശത്തിന് വേണ്ടി ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിൽ ആവലോടെ കാത്ത് പ്രതീക്ഷയോടെ ആയിരിക്കുന്ന ഈ വചനകേൾവിക്ക് വേണ്ടി ദൈവമായ കർത്താവ് ഒരുക്കിയ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും സഹോദരിമാരെയും കർത്തൃദാസന്മാരെയും മാതാപിതാക്കളെയും യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹ വന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഓരോ ദിവസവും ദൈവമായ കർത്താവ് അതതു ദിവസത്തിന് അനുയോജ്യമായ ദൈവാലോചനകൾ ദൈവമായ കർത്താവും നമുക്ക് ഓരോരുത്തർക്കും തരുന്നു എന്ന് നിങ്ങളിൽ നിന്ന് കേൾക്കുന്നത് ഏറെ സന്തോഷമാണ്. മനുഷ്യ മനസ്സറിയുന്ന, മനുഷ്യൻ്റെ മനസാക്ഷി അറിയുന്ന, മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ സ്ഥിതി അറിയുന്ന, സാഹചര്യങ്ങളും ചുറ്റുപാടും മനുഷ്യൻ പൊടിയെന്നും പ്രതിസന്ധികളെയും പ്രതികൂലങ്ങളെയും നിൽക്കുന്ന സ്ഥലത്തെയും ഒക്കെ അറിയുന്നൊരു ദൈവമാണ് നമ്മുടെ ദൈവം. ആ നിപ്പും ആ സാഹചര്യവും ആ ബലഹീനതയും ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് നമുക്ക് വേണ്ടി ദൈവമായ കർത്താവ് നമ്മളെ സജ്ജീകരിപ്പാൻ ഒരുക്കത്തോടെ തരുന്ന ദൈവത്തിൻ്റെ ദൂതുകൾ ആത്മീയരെ സംബന്ധിച്ച് ഏറ്റവും വിലയേറിയതാണ്. ഓരോ ദിവസവും അല്പാൽപ മിനിറ്റുകൾ കൊണ്ട് ഒന്നോ രണ്ടോ വാക്കോ വാചകവും എടുത്ത് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ കുറേ നാളുകളായി ഇങ്ങനെ ദൈവാലോചന തരുവാൻ എന്നെയും ദൈവം യോഗ്യനാക്കിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഒപ്പം നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്നേഹാഭിവാദനങ്ങൾ അറിയിച്ചുകൊണ്ട് യോഹന്നാൻ്റെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 37-38 വാക്യങ്ങൾ വായിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ആലോചനയുടെ ധ്യാന ചിന്തയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി ക്രിസ്തുവിൽ നമ്മൾ ശരണപ്പെടുകയാണ്. ഒരിക്കൽ കൂടി റെഫറൻസ് പറയുന്നു, യോഹന്നാൻ്റെ സുവിശേഷം 7-ാം അധ്യായം 37-38 വാക്യങ്ങൾ ഇതാ ഞാൻ വായിക്കുകയാണ്. ഉത്സവത്തിൻ്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട് ദാഹിക്കുന്നവൻ എല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകുമെന്ന് വിളിച്ചു പറഞ്ഞു. വളരെ സുപരിചിതമായിരിക്കുന്നൊരു വാക്യമാണിത്. കൺവെൻഷനുകളിലും ഉപവാസ പ്രാർത്ഥനകളിലും സഭായോഗങ്ങളിലും ഉണർവ് യോഗത്തിലും എഴുത്തുകാരുടെ തൂലിക തുമ്പിലുമെല്ലാം ആത്മീക ദൂതിനും പ്രസംഗത്തിൻ്റെ പാടവത്തിനും ദൈവത്തിൻ്റെ ആലോചനയ്ക്കും രക്ഷയ്ക്കുതകുന്ന ദൈവാത്മാവിനും പരിശുദ്ധാത്മാവിനെ നിഴലാക്കിക്കൊണ്ട് പരാമർശിക്കുന്ന അനുഗ്രഹീതമായിരിക്കുന്ന ആത്മീക ഉണർവ് യോഗങ്ങളിലൊക്കെ ഈ വാക്യം പ്രസംഗ വിഷയമായിട്ടും എഴുത്ത് വിഷയമായിട്ടും വിശിവ്യപിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ ഒരല്പസമയത്തെ ചിന്തയ്ക്ക് വേണ്ടി സുപരിചിതമായിരിക്കുന്ന വേദവാക്യത്തിൽ നിന്ന് സൂക്ഷ്മ പരിശോധനയോടെ ഒന്ന് രണ്ട് വാക്കുകൾ കൂട്ടിച്ചേർത്ത് നമ്മളോടുള്ള ദൈവത്തിൻ്റെ അഗാധ സ്നേഹവും എൻ്റെ യേശുവിൻ്റെ അടുക്കലേക്ക് വരുന്നവർക്കുണ്ടാകുന്ന അസാധാരണമായിരിക്കുന്ന അനുഗ്രഹവും ഒന്ന് വിവരിപ്പാൻ ഞാൻ വെമ്പൽ കൊള്ളുകയാണ്. യെരുശലേമിൽ ദൈവാലയത്തിൽ ഉത്സവം നടക്കുമ്പോൾ പ്രധാനപ്പെട്ട ഉത്സവത്തിൻ്റെ പ്രധാന സമയത്ത് യേശു നിന്നുകൊണ്ട് ഉത്സവത്തിന് വന്നിട്ട് ചടങ്ങ് നിർവഹിച്ച് മടങ്ങിപ്പോകുന്ന ജനത്തിൻ്റെ ഉള്ളു കാണാൻ കഴിയുന്ന ദൈവം അവരുടെ പുറമേ ചിരിക്കുന്ന മുഖമുണ്ടെങ്കിലും ഉള്ളിൽ വന്നതിനേക്കാൾ ക്ഷീണിതരാണെന്നറിഞ്ഞുകൊണ്ട് അവരോട് ആത്മീയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം വരാനിരിക്കുന്ന കാലത്തെ ഉണർവിൻ്റെ മാറ്റൊല്ലികൾ യേശു പരിശുദ്ധാത്മ പ്രചോദിതനായി ജനക്കൂട്ടത്തോട് വിളിച്ചു പറയുന്ന വാക്കാണ് ആധാരവാക്യമായി നമ്മൾ വായിച്ചത്. അത്രയൊന്നും വിശദീകരിപ്പാൻ ഈ ചെറിയൊരു സന്ദേശത്തിനകത്ത് കഴിയുന്നതല്ല എന്ന് ഗ്രഹിച്ചുകൊണ്ട് പറയാൻ വരുന്ന കാര്യത്തിലേക്ക് പ്രവേശിക്കട്ടെ. യേശു നിന്നുകൊണ്ട് വിളിച്ചു പറയുകയാണ്, ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വരട്ടെ. അപ്പോൾ ദാഹിക്കുന്നവർ, അവർക്കൊരു ക്ഷണം യേശു കൊടുക്കുകയാണ്. യെരുശലേമിൽ ഉത്സവത്തിന് വന്ന എല്ലാവരും വരണമെന്നില്ല, അവിടെ വന്നവരെല്ലാവരും ഇവിടെ വരണം എന്നൊരു നിർബന്ധവുമില്ല. യേശു വിളിക്കുന്നു ദാഹിക്കുന്നവർ. ദാഹം ഒരാവശ്യമാണ് അല്ലേ? ദാഹനിവാരണം ഒരാവശ്യമാണ്, ദാഹം ഒരനുഭവമാണ്. അപ്പോൾ ദാഹിക്കുന്നവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനൊരു ആവശ്യക്കാരനാണ്. ദാഹിക്കുന്നവൻ എന്താ വേണ്ടേ? വെള്ളം വേണം, ദാഹശമനി വേണം, അതല്ലേ വേണ്ടത്? ആവശ്യക്കാരനാണ് ദാഹിക്കുന്നവൻ. അപ്പോൾ യേശു ആൾക്കൂട്ടത്തെ കണ്ടിട്ട് എല്ലാവരും വായോ, എല്ലാവരും വായോ എന്ന് വഴിയോര കച്ചവടക്കാരനെ പോലെ വിളിച്ചു പറയുകയല്ല, ഈ വന്നിരിക്കുന്ന ആൾക്കൂട്ടത്തിൽ ആർക്കെങ്കിലും ദാഹിക്കുന്നുണ്ടോ, ദാഹിക്കുന്നുണ്ടോ എന്ന ചോദ്യമാണ് യേശു ക്രിസ്തുവിൻ്റെ ഈ വിളിച്ചു പറച്ചിലിനകത്ത് ഒതുങ്ങി നിൽക്കുന്നത്. ദാഹിക്കുക, വിശക്കുക എന്ന വാക്കുകൾ മനുഷ്യർക്ക് ഏറ്റവും പരിചിതമായ വാക്കുകളാണ്. ദാഹമെന്ന വികാരം, വിശപ്പെന്ന അനുഭവം, അത് അപാരമാണ്. ദാഹത്തിനും വിശപ്പിനും പരിഹാരം മറ്റൊന്നുമില്ല, മറ്റൊന്നുമില്ല. ദാഹത്തിന് വെള്ളവും വിശപ്പിന് ആഹാരവും മാത്രമാണ്. വേദപുസ്തകത്തിലെ അനേക സംഭവങ്ങൾക്ക് ദാഹം, വിശപ്പെന്ന പദം കൊണ്ട്
ബൈബിളിലെ അസാധാരണമായിരിക്കുന്ന ആത്മീയ രഹസ്യങ്ങളെ വെളിപ്പെടുത്തിയിട്ടുണ്ട് പല ഭാഗത്ത്. ദാഹിക്കുക എന്ന് പറയുന്ന വാക്ക്, ദാഹിക്കുക എന്ന് പറയുന്ന ഗിരിപ്രഭാഷണത്തിലൊക്കെ യേശു പറയുന്നുണ്ട്, നീതിക്കായി വിശന്ന് ദാഹിക്കുന്നവർ എന്ന് പറയപ്പെട്ടിരിക്കുന്ന വാക്കുകൾ. ഇപ്പം ദാഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആവശ്യക്കാരനാണവൻ, ദാഹം ശമിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വികാരത്തിന് വിധേയപ്പെട്ട് നിൽക്കുകയാണ്, ചുമ്മാ ടൈം പാസിന് നിൽക്കുന്ന ആളല്ല. അങ്ങനെയുള്ളത് അക്ഷരീകമായ ദാഹത്തെ അല്ല ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്കറിയാലോ. പിന്നെന്താ, ഉള്ളിലൊരു അസംതൃപ്തി, അതല്ലേ ദാഹത്തിൻ്റെ. എന്തുണ്ട്, ശരി കണ്ണുണ്ട്, കാതുണ്ട്, എല്ലാം ഉണ്ട്, നടക്കുന്നുണ്ട്, പക്ഷേ ദാഹം വരുമ്പോൾ എന്താ, ഉള്ളിലൊരു പരവേശം, ഉള്ളിലൊരു പ്രയാസം, ഉള്ളിലൊരു അസംതൃപ്തി. ദൈവാത്മാവ് പറയുന്നു എല്ലാം ഉണ്ട്, ജോലിയുണ്ട്, വീടുണ്ട്, ഭർത്താവുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, മക്കളുടെ കല്യാണം നടന്നു, വിദ്യാഭ്യാസം നടന്നു, അവരിൽ പലരെയും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രതീക്ഷിച്ച കോഴ്സിന് പ്രതീക്ഷിച്ച സ്ഥലത്ത് പറഞ്ഞയക്കാൻ പറ്റി. ഇതൊക്കെ ഉണ്ടെങ്കിലും ഉള്ളിലൊരു ദാഹം ബാക്കി കിടക്കുന്ന ആരെങ്കിലും ഉണ്ടോ? വീട് വെച്ചു, ജോലി കിട്ടി, പ്രായം ഇത്രയുമായി ഒക്കെയായി, പക്ഷേ ഏത് പ്രായക്കാരാണെങ്കിലും സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ആത്മാവ് ചോദിക്കുന്ന ചോദ്യം കേട്ടോ, ദാഹിക്കുന്നുണ്ടോ ആർക്കെങ്കിലും ഈ ഗ്രൂപ്പിനകത്ത്? 10,000-ൽ പരം ആളുകൾ, അതിലൊക്കെ കൂടുതൽ ആളുകൾ കേൾക്കുന്ന ഇതിനകത്ത് ഇന്നത്തെ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങളുടെ അകത്ത് ദാഹമെന്ന് പറയുന്നത് മരിക്കാൻ പോകുന്ന കയ്യും കാലിട്ടടിക്കുന്ന ഓക്സിജൻ കിട്ടാത്തൊരു സ്ഥിതിയൊന്നും അല്ലല്ലോ, വെന്റിലേറ്ററിൽ പോകേണ്ട സ്ഥിതിയല്ലോ ദാഹം എന്ന് പറഞ്ഞാൽ. എന്നാലും ഒരു അസ്വസ്ഥതയല്ലേ? എന്നാലും നമ്മളൊരുന്ത് അച്ഛന് വെള്ളം കിട്ടുന്ന എവിടെ, അച്ഛന് വെള്ളം കിട്ടുന്ന എവിടെന്നാ എന്ന് ചോദിക്കുന്നൊരു സ്ഥിതിയല്ലേ? എങ്ങനെ അത് പറഞ്ഞ് മനസ്സിലാക്കുന്ന? സിമ്പിൾ കാര്യമാണെങ്കിലും അതിവിശാലമാണ്. അപ്പം അതൊരു ഒരു അസ്വസ്ഥതയാണ്. ദാഹിക്കുന്നവന് വെള്ളം കിട്ടുന്നതുവരെയും ഒരസ്വസ്ഥനാണ്, ഒരു വല്ലാത്ത മൂഡിലാണ്. ഇതുപോലെ ആരെങ്കിലും ഉണ്ടോ? എല്ലാം ഉണ്ട്, വണ്ടിക്കൂലിക്ക് കാശുണ്ട്, വേണമെങ്കിൽ ഹോട്ടലെടുത്ത് താമസിക്കാൻ പേഴ്സിൽ കാശുണ്ട്, നമ്മുടെ ക്രെഡിറ്റ് കാർഡോ എന്തെങ്കിലുമൊക്കെ ഒത്തിരി ഒത്തിരി ഉണ്ട്, എന്തിന് വേണമെങ്കിലും. ഇതൊക്കെ കയ്യിലുണ്ടെങ്കിലും ദാഹിക്കുന്നവൻ ദാഹം ശമിക്കുന്നതുവരെയും ഒരു വെപ്രാളത്തിലാണ്. ഇന്ന് സ്വർഗം എന്നോട് ആദ്യം പറയാൻ പറയുന്നു, ദാഹിക്കുന്നത് പോലെ എന്തോ ഒന്ന് കിട്ടാതെ അടങ്ങത്തില്ല, എന്തോ ഒന്ന് സംഭവിക്കാതെ നിലയ്ക്കത്തില്ല. എൻ്റെ കണ്ണുനീരും എൻ്റെ പ്രാർത്ഥനയും എൻ്റെ ഉപവാസവും എന്ന് തോന്നുന്ന ആരെങ്കിലും ഉണ്ടോ? അങ്ങനെയുള്ള ചില വിഷയങ്ങളിൽ കൂടെ കടന്നു പോകുന്നവരുണ്ടോ? ഉണ്ടല്ലോ. അതുകൊണ്ടല്ലേ ദൈവം അങ്ങനെ ഒരു വാക്ക് പറയുന്നേ, ദാഹിക്കുന്നവനോട് പറയുന്നു വാ വാ. എന്നിട്ടെന്താ പറഞ്ഞിരിക്കുന്നത്? എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. അപ്പോൾ അവിടുത്തെ പർപ്പസ് ഇതാണ്, ദാഹിക്കുന്നവൻ എൻ്റെ അടുക്കൽ വന്നാൽ പോരാ, വന്നിട്ട് കുടിക്കണം, അത് അവൻ ചെയ്യേണ്ടതാണ്. കുടിച്ച് കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അതാണ് അടുത്ത വാക്യത്തിന് എഴുതിയിരിക്കുന്നത്, വിശ്വസിക്കുന്നവൻ്റെ എന്നെഴുതിയിരിക്കുന്നത്. ആ വന്നപ്പോൾ വിശ്വസിക്കുന്നവനല്ലേ വരാൻ പറ്റുള്ളൂ. അപ്പോൾ ആരെങ്കിലും ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് ദാഹമെന്ന വികാരം അവനെ വല്ലാതെ ഭരിക്കുന്നത് കൊണ്ട് ദാഹം ശമിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു വലിയ സംഭരണിയെ കണ്ടു, അതാണ് യേശു. ആ യേശുവിൻ്റെ അടുക്കലേക്ക് ചെന്നിട്ട് യേശുവിൽ നിന്ന് വേണ്ടുവോളം കോരി കുടിച്ചു. കോരി കുടിക്കുമ്പോൾ ശരീരപ്രകൃതി അനുസരിച്ച് സ്വാഭാവികമായിട്ടും വെള്ളം കോരി കുടിച്ചു കഴിയുമ്പോൾ ദാഹം ശമിക്കുകയാണ് വേണ്ടത്. പക്ഷേ 38-ാം വാക്യത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്, അവൻ്റെ ഉള്ളിൽ നിന്ന്, ആ ദാഹിച്ച് വന്നവൻ്റെ ഉള്ളിൽ നിന്ന് നദി ഒഴുകാൻ തുടങ്ങുന്നു. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവോ ആവോ? ഞാനൊന്ന് പറയട്ടെ ഒന്നോടെ. ഒരു ഗ്ലാസ് വെള്ളത്തിൻ കൊണ്ട് ദാഹം തീരും, ഒരുമാതിരിപ്പെട്ട ദാഹം. ഒരു ഗ്ലാസ് വെള്ളം, ഒരു കപ്പ് വെള്ളം കൊണ്ട് ദാഹം തീരും. അപ്പോൾ ഇവൻ്റെ ആവശ്യം എന്തായിരുന്നു? ഒരു കപ്പ് വെള്ളം മതിയായിരുന്നു. ഒരു കപ്പ് വെള്ളം, ഒരു കപ്പ് വെള്ളം പ്രതീക്ഷിച്ച് യേശുവിൻ്റെ അടുക്കലേക്ക് ചെന്നവൻ അവൻ്റെ അകത്ത് നിന്ന് നദി ഒഴുകാൻ, നീന്തിക്കുളിച്ചാൽ തീരാത്ത, ഒരു രാജ്യം മുഴുവൻ കുടിച്ചാൽ തീരാത്ത, ഒരു നാട് മുഴുവൻ കുടിച്ചാൽ തീരാത്തവണ്ണം അവൻ്റെ അകത്ത് നിന്ന് നദി ഒഴുകാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലാകുന്നു. ഇന്ന് ഒരുപക്ഷെ ദാഹിച്ച് നാക്കുണങ്ങി ആവശ്യബോധത്തോടുകൂടെ കർത്താവിൻ്റെ അടുക്കലേക്ക് വരുന്ന നിങ്ങൾക്ക് ഒരു കപ്പ് വെള്ളം ഉണ്ടെങ്കിൽ ജീവിതം നിലനിർത്താൻ പറ്റും. ദൈവമേ, ഒരു ചെറിയ ശമ്പളത്തിൻ്റെ ഒരു ജോലി കിട്ടിയായിരുന്നെങ്കിലും, വാടക കൊടുത്തും കുഞ്ഞുങ്ങളുടെ കാര്യം നടത്തും പോകാമായിരുന്നു എന്നോർത്ത് ഞാൻ പറയുന്ന എൻ്റെ വ്യാഖ്യാനം നിങ്ങൾക്ക് പിടികിട്ടുന്നോ? ഒരു കപ്പ് വെള്ളത്തിൽ എൻ്റെ ദാഹം തീർന്നേന്, എനിക്കൊരു കടൽ വേണ്ട, എനിക്കൊരു മഹാസമുദ്രം വേണ്ട, എനിക്കൊരു തോട് പോലും വേണ്ട, എൻ്റെ ഇന്നത്തെ സ്ഥിതി മാറാൻ ഒരു കപ്പ് വെള്ളം, എൻ്റെ ദാഹം മാറാൻ ഒരു കപ്പ് വെള്ളം എന്ന് ചോദിച്ച് ചെന്നവന്
ഒരു കപ്പ് വെള്ളം കൊടുത്ത് വിടുന്ന ഒരു ദരിദ്രനല്ല എൻ്റെ ദൈവം. ദാഹിച്ചിട്ട് വിളി കേട്ട് ചെല്ലുന്നവന് ഒരു കപ്പ് വെള്ളം, ഒരു വയറ് വെള്ളം, അങ്ങനെ പറയാം, ഒരു വയറ് ദാഹം മാറാൻ വേണ്ടി ഒരു വയറ് വെള്ളത്തേക്കുള്ളു കുടിക്കാൻ പറ്റിയല്ലോ, ആ ഒരു വയറ് വെള്ളം പ്രതീക്ഷിച്ച് ചെന്നവനെ ഒരു നദിയാക്കി, അവൻ്റെ ഉദരം ഒരു ഉറവയാക്കി മാറ്റി, എന്നിട്ട് അവൻ്റെ ഉള്ളിൽ നിന്ന് സ്തോത്ര ഉറവ പൊടിഞ്ഞ് നദിയായിട്ടൊഴുകാൻ തുടങ്ങി. പറഞ്ഞെൻ്റെ രത്നച്ചുരുക്കം ഇതാണ്, എൻ്റെ കർത്താവേ ഒരു കപ്പ് വെള്ളം മതി എന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എൻ്റെ കുടുംബം പുലരാൻ ഒരു കടൽ വേണ്ട, ഒരു ചെറിയ ജോലി മതി അപ്പാ, എൻ്റെ കൊച്ചൊരു ബിസിനസ്സുണ്ട്, ആ ബിസിനസ്സിനെ കർത്താവേ എൻ്റെ ദാഹം മാറാൻ, എൻ്റെ പട്ടിണി മാറാൻ, ഈ ബിസിനസ്സിനകത്ത് വൈകുന്നേരം ആവുമ്പോഴത്തേക്ക് മേടിച്ചു വെക്കുന്ന സാധനങ്ങൾ അതങ്ങ് ആരെങ്കിലും വന്ന് മേടിച്ചാൽ മതി ഒരു കപ്പ് വെള്ളം പോലെ. എൻ്റെ കർത്താവേ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു ഒരു കപ്പ് വെള്ളത്തിൻ്റെ കാര്യമുണ്ട്, എൻ്റെ കുഞ്ഞിനൊരു ജോലി കിട്ടിയാൽ, ഒരു വിസ കിട്ടിയാൽ ഞങ്ങളുടെ പ്രശ്നം, ഒരു കപ്പ് വെള്ളത്തിൻ്റെ പ്രശ്നമുള്ളു കർത്താവേ, ഒരു കപ്പ് വെള്ളം. നിങ്ങൾക്ക് മനസ്സിലാവുന്നോ? ആ ദാഹം മാറാൻ ഒരു കപ്പ് വെള്ളമേ ആവശ്യമുള്ളൂ. അത് ദൈവത്തിനും അറിയാം, നിനക്കും അറിയാം. നീ കടൽ തേടി വന്നവനല്ല, നീ നദി തേടി വന്നവളല്ല, ഒരു കപ്പ് വെള്ളത്തിൻ്റെ ദാഹവും പേറി തൊണ്ണ വരണ്ട യേശുവിൻ്റെ അടുക്കൽ വന്നവനെ ഒരു കപ്പ് വെള്ളം കൊടുത്ത്, ഒരു ബോട്ടിൽ വെള്ളം കൊടുത്ത് വിടുകയല്ല യേശു, അവൻ്റെ ഉള്ള് ഒരു കടലാക്കി മാറ്റി, ഉള്ളൊരു നദിയാക്കി മാറ്റി, ഉള്ളിൽ നിന്ന് മറ്റുള്ളവർക്ക് വെള്ളം കൊടുക്കത്തക്ക രീതിയിൽ നദി ഒഴുകാൻ തുടങ്ങി എന്നാണ് എഴുതിയിരിക്കുന്നത്. ശ്രേഷ്ഠ വചനത്തിനാണ് ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഈ ഒരു വെളിപ്പാട് ഞാൻ നിങ്ങൾക്ക് കൈമാറുക. ഒരു കൊച്ചു വീട് മതി, രണ്ട് മുറി അടുക്കളയുള്ള വീട് മതി, വാടക കൊടുത്ത് കൊടുത്ത് മുടിഞ്ഞു, അത് ഒരു കപ്പ് വെള്ളത്തിന് തുല്യ. കർത്താവേ ഒത്തിരി വലുതൊന്നും വേണ്ട, അത് വലിയ പട്ടണത്തിൽ വേണ്ട, ഏതെങ്കിലും ഒരു ഗ്രാമത്തിൽ, ഏതെങ്കിലും ഒരു സ്ഥലത്ത് രണ്ട് മുറി ഒരടുക്കളയുള്ള ഒരു കൊച്ചു വീട്, ഒരു കപ്പ് വെള്ളം. പക്ഷെ ദൈവം തമ്പുരാൻ്റെ അടുക്കളയ്ക്ക് വന്ന് അവൻ തരുന്ന വെള്ളം കുടിച്ചപ്പോൾ രണ്ട് മുറി അടുക്കളയുള്ള ഒരു കപ്പല്ല, പ്രതീക്ഷിച്ചതിനേക്കാളൊക്കെ ഭയങ്കരമായത്. ഇതാ യേശു, ഇതാ യേശു, ഇതാ യേശു. മനസ്സിലാകുന്നുണ്ടോ? എൻ്റെ കർത്താവേ കുഞ്ഞിന് പ്രായം എത്രയായി? അമ്മമാർ മനസ്സിൽ പറയും, പറയാൻ കൊള്ളാവുന്നൊരു ഭാഷയല്ല. ആരെങ്കിലും ഒരാൾ ഒരു കപ്പ് വെള്ളവുമായി വന്ന് എൻ്റെ കുഞ്ഞിനെ ഏറ്റെടുത്തിരുന്നെങ്കിൽ എൻ്റെ വീട്ടിൽ ഇപ്പോഴത്തെ ദാഹം അരി ഇല്ലാത്തതല്ല, എൻ്റെ വീട്ടിൽ ഇപ്പോഴത്തെ ദാഹം പണിയില്ലാത്തതുമല്ല. കുഞ്ഞിന് 32 വയസ്സായി, വിവാഹം നട, അതിൻ്റെ ദാഹം ഇങ്ങനെ പൊരിഞ്ഞു നിൽക്കുക, അത് തീരണമെങ്കിൽ കുഞ്ഞിൻ്റെ കല്യാണം നടക്കണം. ഒരു കപ്പ് വെള്ള ചോദിക്കുന്നുള്ളൂ, മനസ്സിലായോ? ഒരു കപ്പ് വെള്ള രാജകുമാരനെ ചോദിക്കുന്നില്ല, പ്രഭുകുമാരനെ ചോദിക്കുന്നില്ല, അറേബ്യൻ രാജ്യത്തെ ഏതെങ്കിലും ക്ഷയിക്കിൻ്റെ മോനെ ചോദിക്കുന്നില്ല, കേരളത്തിലെ ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ സമ്പന്നനെ ചോദിക്കുന്നില്ല, പ്രവാചക വരേണ്യൻ്റെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള 9 കൃപാവരമുള്ളവനെയും ചോദിക്കുന്നില്ല. ഒരു കപ്പ് വെള്ളം നാണക്കേട് മാറാൻ, ഒരു കപ്പ് വെള്ളം ചോദിച്ച ദാഹിച്ചവന് ദൈവം തമ്പുരാൻ ഒരു നദി ആക്കി മാറ്റിയെങ്കിൽ നിൻ്റെ കുഞ്ഞിൻ്റെ വിവാഹം ഒരു ദാഹമായി ശേഷിക്കുവാണോ? ഒരു കപ്പ് വെള്ളം പോലെ ശേഷിക്കുവാണോ? ഒരു നദി പ്രതീക്ഷിച്ചു. ഹന്ന ദൈവത്തിൻ്റെ സന്നിധി പോയി, പെണ്ണിൻ്റെ നിമിത്തമുള്ള നിന്ന നിമിത്തം ഒരു കപ്പ് വെള്ളം എന്ന് പറഞ്ഞ അർത്ഥം ഒരു പുരുഷ സന്താനം. എനിക്കൊരു കടൽ വേണ്ട, എനിക്ക് 18 മക്കൾ വേണ്ട, 10 മക്കൾ വേണ്ട, എനിക്ക് 2 പോലും വേണ്ട, ഒരു കപ്പ് വെള്ളം. എൻ്റെ ദാഹം, എനിക്കൊരു കുഞ്ഞില്ല, എൻ്റെ ദാഹം, എൻ്റെ നിന്ന മക്കളില്ലാത്തതാ, ഈ ദാഹം മാറാൻ എനിക്ക് ഒരു കപ്പ് വെള്ളം മതി എന്ന് ചോദിച്ച ഹന്നയ്ക്ക് ദൈവം കൊടുത്തത് ഒരു ഗ്ലാസ് വെള്ളമല്ല, ഒരു നദി. 5-7 മക്കളും ജനിച്ചു, തീർന്നില്ല, ലഭിച്ചതെല്ലാം ഉറവ വറ്റാത്ത നദിക്ക് തുല്യല്ലേ? ശൗമേലൊക്കെ എന്താ ഉറവ വറ്റുമോ? ഇതൊരു കോരിയാലും കോരിയാലും തീരുമോ? മനസ്സിലാകുന്നുണ്ടോ വ്യാഖ്യാനം? ദൈവമേ ഒരു കൊച്ചു ജോലി, ഒരു കൊച്ചു വീട്, ദൈവമേ നിന്ന് മാറാൻ എൻ്റെ കുഞ്ഞിനൊരു വിവാഹം, എൻ്റെ കർത്താവേ ഒരു കുഞ്ഞിക്കാല് കാണാൻ മോഹം, ഒരു കപ്പ് വെള്ളം, ഒരു കൊച്ചു കപ്പ് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം, ഒരു വയറ് വെള്ളം, അതിനു വേണ്ടി കെഞ്ചി ദാഹിച്ചേശുവിൻ്റെ അടുക്കൽ വന്നവന് ഉള്ളിൽ നിന്ന് നദി ഒഴുകുന്ന രീതിയിലെ അനുഗ്രഹം. യേശുവിനെ ഞാൻ ഒരിക്കൽ കൂടി ഉയർത്തിക്കാണിക്കുക, കർത്താവിൻ്റെ അടുക്കൽ വരണം കേട്ടോ. ആൾക്കൂട്ടത്തിൽ ഒരുവനായി ചടങ്ങുകൾ നടത്തിപ്പോയാൽ പോരാ, ഇതൊരു സ്നേഹിതനെ പോലുള്ള നിങ്ങളെ അറ്റ് സ്നേഹിച്ചുകൊണ്ടുള്ള അപേക്ഷയാണ്. യെരുശലേം ദേവാലയത്തിൽ വന്നിട്ട്
ചടങ്ങുകൾ നടത്തിയിട്ട് പോകുന്നത് പോലെ ആണ്ടിലൊന്നോ രണ്ടോ പ്രാവശ്യം നാട്ടിലോ മറ്റെവിടെയെങ്കിലും വന്നിട്ട് ചടങ്ങ് നടത്തിപ്പോകുന്ന ഒരാളാകരുത്. യേശു വിളിക്കുന്നു, ദാഹിക്കുന്നു ആർക്കെങ്കിലും? ഞാൻ ഈ പറഞ്ഞ വ്യാഖ്യാനമനുസരിച്ച് ദാഹിക്കുന്നു, ദാഹിക്കുന്നവരെല്ലാം യേശുവിൻ്റെ അടുക്കലേക്ക് വാ. വന്നിട്ട് അവിടെ പോയി ക്യൂ നിൽക്കുന്നല്ല, പിന്നെയോ ഒരു പിടി പണം ഇട്ടിട്ട് പോകാനല്ല. യേശുവിൻ്റെ അടുക്ക് വന്നിട്ട് നീ ദാഹിക്കുന്നെങ്കിൽ നീ വാങ്ങി കുടിക്കണം, എൻ്റെ അടുക്കൽ വാ. വന്നിട്ട് ദാഹിക്കുന്നവനൊക്കെ എൻ്റെ അടുക്കൽ വന്ന് കുടിക്ക് ആത്മാവിൽ പാനം ചെയ്യ്. അതിനങ്ങ് കുടിക്കുകയെന്ന് പറഞ്ഞാൽ ഉള്ളിലാക്ക് ഈ ആത്മീകതയെ, ഈ യേശുവിനെ, ഈ പരിശുദ്ധാത്മാവിനെ, ഈ ശുശ്രൂഷയെ, ഈ വചനത്തെ. കുടിക്കുന്നു പറഞ്ഞാൽ എന്താ? തലക്കുഴിഞ്ഞ് അടുപ്പിലിടുന്നതാണോ? കുടിക്കുന്നു പറഞ്ഞാൽ വയറിന് ചുറ്റും സ്തോത്രം വട്ടം കറക്കുന്ന അല്ല, അകത്തേക്ക് പോട്ടെ. ആത്മീകം, ജീവിതം, വിശ്വാസം, യേശു ഉള്ളിലേക്ക് കയറട്ടെ. ഉള്ളിലേക്ക് കയറുമ്പോൾ ദാഹം മാറിയിട്ട് തിരിച്ചു പോകുകയല്ല, ഒരു നദി ഒഴുകും. ചില വിഷയങ്ങൾ നവംബർ മാസത്തിൽ ഒരു നദിയായി മാറും. ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചതുപോലെ ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ ഒരു കൊച്ചനുഗ്രഹത്തിന് വേണ്ടി കെഞ്ചി നിൽക്കുന്നവരെ, ഈ വിഷയം, ഈ പ്രാർത്ഥന, ഈ ചോദ്യം, നിൻ്റെ കണ്ണുനീര് ആരോടും പറയാതെ കൊണ്ടു നടക്കുന്ന നൊമ്പരം ഒരു നദിയായി മാറും. മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി അനുഗ്രഹ പ്രാർത്ഥന നടത്താൻ ഒരുങ്ങുകയാണ്. തലവണക്കിക്കോ പ്രാർത്ഥിക്കാം. പരിശുദ്ധതയുമേ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ വചനം കേട്ട പലർക്കും ഈ ആ ഒരു ആവശ്യമുണ്ട്. അപ്പോൾ ഒരു ദാഹമുണ്ട്, പൊരിയുന്നുണ്ട് അവർ. ആരും അവർക്ക് വെള്ളം കൊടുത്തിട്ടില്ല. ഇന്നും തപ്പി നടക്കുക, ഒരിറ്റു വെള്ളം. യേശു, ആ ജലസംഭരണിയെ ഞങ്ങൾ കാണുന്നു, അതിനകത്തുനിന്ന് കോരി കുടിക്കാൻ പറയുന്ന കർത്താവിനെ കാണുന്നു. നാഥ, ഒരു കപ്പ് വെള്ളം ചോദിച്ചു വന്നവന്, ദാഹം മാറാൻ ഒരു വയറ് വെള്ളം ചോദിച്ചു വന്നവനെ, ഒരു നദി ഒഴുകുന്ന സ്ഥിതിയിൽ ഉദരത്തിൽ നിന്ന് ഉറവ പുറപ്പെടി വെച്ച ദൈവമാണ് എൻ്റെ യേശുവെങ്കിൽ, ഈ പ്രാർത്ഥനയെങ്കിൽ ഞാൻ കരമുയർത്തി പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ജനത്തെ ഞാൻ കാണുന്നു, അവരുടെ ദാഹം മാറട്ടെ. എന്തിനെ ചൊല്ലിയാണെങ്കിലും ആ ദാഹം മാറട്ടെ. സ്വർഗം അത് ചെയ്തിരിക്കുക. സ്തോത്രം. ഒരു ഗ്ലാസ് വെള്ളത്തിന് പകരം ഒരു നദിയാക്കി മാറ്റാൻ ദൈവത്തിന് കഴിയുമല്ലോ. ആ ഉറവ അടയരുതേ, ദൈവം പ്രവർത്തിക്കണം. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ സ്വർഗീയ പിതാവേ. ആമേൻ.